ഡോക്ടറെ, അസിഡിറ്റിക്ക് ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെന്റ് ഉണ്ടോ? അസിഡിറ്റി എന്നത് ആമാശയത്തിലെ ദഹനരസത്തിന്റെ കൂടുതലായിട്ടുള്ള പ്രൊഡക്ഷൻ കൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ്. ഇത് കൂടുതൽ ആഹാരം ഒരുമിച്ച് കഴിക്കുന്നത് കൊണ്ടോ, എരിവും പുളിയുമുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ, കൂടുതൽ കഴിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം, കോഫി, ആൽക്കഹോള് ഇവയൊക്കെ എടുക്കുന്നത് കൊണ്ടോ, ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ആമാശയത്തിന്റെ മുകളിലുള്ള സ്ഫിങ്ക്ടർ മസിലിന്റെ ബലക്കുറവ് കൊണ്ട് ഹയാറ്റസ് ഹെർണിയ എന്നൊരു കണ്ടീഷൻ ഉണ്ടാകുമ്പോഴും ഇത് പ്രശ്നം തന്നെ ഉണ്ടാകാം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നെഞ്ചരിച്ചില്, തികട്ടി വരല്, പുളിപ്പുള്ള ഇതാകാം, ഭക്ഷണമാകാം, പിന്നെ ഏമ്പകം വരല്, ഗ്യാസ്, വയറ് തിങ്ങി നിൽക്കുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഹോമിയോപ്പതിക് മെഡിസിൻസ് ആയ ഫോസ്ഫറസ്, സൾഫർ, നക്സോമിക്ക, ലൈക്കോപോഡിയം, ചൈന, കാർബോവെജ് തുടങ്ങിയവ ലക്ഷണങ്ങൾ അനുസരിച്ച് ഉപയോഗിച്ച് ഈ അസിഡിറ്റിയെ മാനേജ് ചെയ്യാവുന്നതാണ്.